സഹോദരങ്ങളെ, ഞങ്ങളിപ്പോ 11 മണി കഴിഞ്ഞു. ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഇതിന്റെ പുറകെ തന്നെ നടന്ന് ഞങ്ങൾ ഓരോരുത്തർക്കും ഫുഡ് എത്തിച്ചുകൊണ്ടിരിക്കുക. ഫേസ്ബുക്കിലുള്ള കുറെ തൊഴിലാളികൾ ചെയ്യുന്ന ദ്രോഹത്തിന് കൈയും കണക്കുമില്ല. ഞങ്ങളെ 1 മണി തൊട്ട് വിളിച്ചൊരു സ്ത്രീ മുഹമ്മദ് കാർമലിലേക്ക് ഫുഡ് വേണം എന്ന് പറഞ്ഞ് വെള്ളവും കറണ്ടും ഇല്ലാണ്ട് ജനറേറ്റർ കൊണ്ട് വെച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. ഇത് കണ്ട, ഞങ്ങൾ ഇത്രയും പേര് പോസ്റ്റാ ഇവിടെ. ഇത് കണ്ട, ഈ 2 ബോക്സ് ഫുഡ് ഫുള്ള് വേസ്റ്റാണ്. 11 നിങ്ങൾ ഈ ഫേസ്ബുക്കിൽ ചെയ്യുന്ന ദ്രോഹം ഉണ്ടല്ലോ, ഞങ്ങളെപ്പോലുള്ള ഗ്രാസ് റൂട്ടിൽ കിടന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുണ്ടാകുന്ന ഉപദ്രവം അത് താങ്ങാൻ പറ്റാത്തതാണ്. ദയവേദി നിങ്ങൾ കൺഫേം ചെയ്യുക. കാണുന്നിടത്തുള്ള പോസ്റ്റുകളെല്ലാം കൂടെ വലിച്ച് അവരെടുത്ത് അങ്ങോട്ട് ഇടും. ഞങ്ങളെപ്പോലുള്ള കുറെ ആൾക്കാർ പട്ടികളെ പോലെ കിടന്ന് പണിയാണ്, ഉറക്കം പോലും ഇല്ലാതെ. നിങ്ങൾ ദയവേദി ഉപദ്രവിക്കരുത്. നിങ്ങൾ കൺഫേം ചെയ്യുക. ക്യാമ്പിലുള്ള ആൾക്കാർ വിളിച്ചാൽ മതി, ഫുഡ് കിട്ടാത്ത ആൾക്കാർ വിളിച്ചാൽ മതി. നിങ്ങൾ ഈ കണ്ടവരത്തോടൊക്കെ ഷെയർ ചെയ്യും. ഓരോരുത്തർ കൊണ്ടുവന്ന് ഫുഡ് വെറുതെ കളയുകയാണ്. ദയവേദി ചെയ്യരുത്. ഒന്നിൽ ക്യാമ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടാവും, അവരെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യും. നിങ്ങൾ ഉള്ള ആൾക്കാരുടെ ആഹാരം മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഈ ഫുഡിന് എന്ത് ചെയ്യും? നാളെ ഞങ്ങളിത് ചെയ്യുമോ? നാളെ നിങ്ങൾ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉറക്കം പോലും. ഞങ്ങളുടെ സങ്കടം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് മുഴുവൻ വെള്ളത്തിൽ കിടക്കുകയാണ് ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് ഉറങ്ങാത്ത. ഇന്ന് നേരം വെളുക്കാൻ ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ ഞാൻ പെട്രോൾ പമ്പിൽ നിൽക്കുക. ഇത് ചെയ്യല്ലേ? കുറച്ച് കൊച്ചമ്മമാർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഫോണും എടുത്തു വെച്ച് ഇങ്ങനെ, ഇതല്ല ആക്ടിവിസം. നിങ്ങൾ ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി വർക്ക് ചെയ്യും. അറ്റ്ലീസ്റ്റ് ക്യാമ്പുകളിലെങ്കിലും പോയി അവിടുത്തെ അവസ്ഥ എന്താണ്, സാധനങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യും. ദ്രോഹിക്കരുത് പ്ലീസ്. ഇത് പറ്റിപ്പോകുന്നത് നാളത്തോട്ട് ഞങ്ങൾ ഫുഡ് കൊടുക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉപദ്രവിക്കാൻ, ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.